കേകയ പുത്രിതൻ വാക്കുകൾ കേട്ടവളാകുല ചെയ്തസ പിന്നെയും ചൊല്ലിനാൾ പാപേ മഹാഭയ കാരണം കേൾക്ക നീ ഭൂപതി നിന്നെ വഞ്ചിച്ചിതറിഞ്ഞില്ലേ തൊൽപുത്രനായ ഭരതനെയും ബലാൽ തൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുല നീക്കാൻ മതിന്നായി അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതും രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്കതു കണ്ടു നിർഭാഗ്യയായുരുനി ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കുന്നതും വരും ഭാവിക്കയും വേണ്ട രാജ്യത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം സാപത്നജാത പരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലൂ മരണമതിന്നില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ നമസ്കാരം. ഞാൻ മോഹൻകുമാർ. ഇതിൻ്റെ കൂടെ പാടുന്നത് ഡോക്ടർ രമാദേവി. ഇത് വാൽമീകി രാമായണ പരമ്പരയിലെ 123 ഭാഗം. മന്ദരയുടെ പരിദേവനം, മന്ദരയുടെ ഗ്രീവൻസ്. ഇത് 3-ാമത്തെ സബ്ഭാഗം, 3-ാമത്തെ ഉപഭാഗം. രാമാഭിഷേക വിഘ്നം തുടരുകയാണ്. രാമാഭിഷേകം തടയാനുള്ള മന്ദരയുടെ അടവുകളൊന്നും കൈകയിൽ ഫലിക്കുന്നില്ല. രാമൻ്റെ രാജ്യാഭിഷേകവും ഭരതൻ്റെ രാജ്യാഭിഷേകവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് കൈകേയി ദേവിയുടെ ശക്തമായ അഭിപ്രായം. മുൻപെടുത്ത എല്ലാ അടവുകൾക്കും മീതെ അതിശക്തവും ക്രൂരവുമായ അടവുകൾ പ്രയോഗിക്കുകയാണ് മന്ദര. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാന്ഡം സർഗം 8. ആ സർഗത്തിൽ ശേഷിച്ച 20 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. കൈകേയി ദേവിയുടെ ന്യായീകരണം ഒന്ന് തന്നെ, ഒരു സീനിയർ ലോയറായ മന്ദര അംഗീകരിക്കുന്നില്ല. മന്ദര അതിശക്തമായി അതെല്ലാം റെഫ്യൂട്ട് ചെയ്യുന്നു, അതെല്ലാം തെറ്റാണെന്ന് സമർത്ഥിക്കുന്നു. ദേവിയുടെ സ്ഥിതി അതിപരിതാപകരം എന്നായി തുടക്കം. ശ്ലോകങ്ങൾ 20 മുതൽ 25 വരെ. വചനം ശ്രുത്വാ മന്ദരാവൃഷ ദുഃഖിതാ ദീർഘമുഷ്ണം വിനിശ്വസ്യ കൈകേയീമിദമബ്രവീത് അനർത്ഥദർശിനീ മൗഖ്യാത് ആത്മാനം നാവബുദ്ധ്യസേ ശോകവ്യസന വിസ്തീർണേ മജ്ജന്തം ദുഃഖസാഗരേ ഭവിതാ രാഘവോ രാജാ രാഘവസ്യ ച യസ്സുതഃ രാജവംശാതു ഭരത കൈകേയി പരിഹാസ്യതേ നഹി രാജ്ഞ സുധാ സർവേ രാജ്യേ തിഷ്ഠന്തി ഭാമിനി സ്ഥാപ്യമാനേഷു സർവേഷു സ്തുമഹാനനയോ ഭവേത് തസ്മാ ജ്യേഷ്ഠേഹി കൈകേയി രാജ്യതന്ത്രാണി പാർത്ഥിവാഹ സ്ഥാപയന്ത്യനവദ്യാംഗി ഗുണവത്സിതരേഷു ച
അസാവത്യം ജനിർഭഗ്നഃ തവ പുത്രോ ഭവിഷ്യതി അനാഥവത്സുകേഭ്യസ്ത രാജവംശാച വത്സലേ. കൈകേയി വചനം ശ്രുത്വാ, കൈകേയിയുടെ വാക്കുകൾ കേട്ടിട്ട്, മന്ദര പ്രസദുഖിത, മന്ദര അതീവ ദുഃഖിതയായി. എന്നിട്ടോ ദീർഘ ഉഷ്ണം മിനിശ്വസിയ, ഒരു ദീർഘശ്വാസമൊക്കെ വിട്ട്, അതും ചൂടുള്ള നെടുവീർപ്പിട്ട ശേഷം കൈകേയി ഇതം അപ്രവിത്, കൈയോട് ഇപ്രകാരം പറഞ്ഞു. അനർത്ഥദർശിനി, ശരിക്കും പറഞ്ഞാൽ അർത്ഥദർശിനിയാണ്, അനർത്ഥത്തിൽ അർത്ഥത്തെ കാണുന്നത്. ചീത്ത കാര്യം നടക്കാൻ പോകുമ്പോഴത്തേക്ക് അത് നല്ല കാര്യമാണെന്ന് വ്യാഖ്യാനിക്കുന്നവൾ അനർത്ഥദർശിനി. മാർഗ്യാത് ആത്മാനം അപബുദ്ധ്യസേന, നിന്റെ മൂഢത്വം കാരണം, നിന്റെ വിവരയില്ലായ്മ കൊണ്ട്, ബുദ്ധിമോശത്തരം കൊണ്ട്, നാ അപബുദ്ധ്യസേ, നിന്നെപ്പറ്റി തന്നെ നീ അറിയുന്നില്ല. ആത്മാനം അപബുദ്ധ്യസേന. ശോകവ്യസന വിസ്തീർണി, ദുഃഖസാഗരേ മജ്ജന്തം, ശോകവും വ്യസനവുമാകുന്ന, അല്ലെങ്കിൽ ശോകവും വ്യസനവും എല്ലാം കൂടിയ ദുഃഖസാഗരത്തിൽ നീ മുങ്ങിക്കിടക്കുകയാണ്, ആണ്ടുകിടക്കുകയാണ്. കൈയുടെ ഓരോ വാദങ്ങളും പ്രത്യേകം പ്രത്യേകം ഖണ്ഡിക്കുകയാണ് മന്ദര. രാമന് ശേഷം ഭരതൻ, അത് അസംഭവ്യം. കൈകേയി ദേവി, രാഘവ രാജാ ഭവിത, രാഘവൻ രാജാവാകുമ്പോൾ, രാഘവനാണ് അടുത്ത രാജാവ്, രാമനാണ് രാജാവ്. രാഘവസ്യ യഹ ച സുധാ, രാഘവൻ്റെ പുത്രൻ, ആ പുത്രനായിരിക്കും അടുത്ത രാജാവ്. ഭരത തു രാജാ വംശാത്, ഭരത തു രാജവംശാത് പരിഹാസ്യതേ, ഭരത ഭരതൻ ആകട്ടെ തു രാജവംശാത്, രാജവംശത്തിൽ നിന്ന് തന്നെ, രാജകുലത്തിൽ നിന്ന് തന്നെ പരിഹാസ്യതി, പരിഹസിക്കപ്പെടും, പുറത്തു പറഞ്ഞുവിടും, നാടുകടത്തപ്പെടും എന്നാണ് പറയുന്നത്, നിഷ്കാസനം ചെയ്യപ്പെടും എന്നാണ് മന്ദര പറയുന്നത്. അതുകൊണ്ട് ഭവതിയുടെ മോഹമുണ്ടല്ലോ, രാമന് ശേഷം ഭരതൻ, നടക്കൂല. രാജ്ഞഃ സുധാഃ സർവേ, ഒരു രാജാവ്, ആ രാജാവിൻ്റെ പുത്രന്മാരെല്ലാവരും, രാജ്യേ തിഷ്ഠന്തിന ഭാമിനി, ഹേ ഭാമിനി സുന്ദരി, എല്ലാവർക്കും രാജ്യമൊന്നും ഭരിക്കാനാവില്ല. രാജ്യേ തിഷ്ഠന്തിന, അവർക്കെല്ലാം കൂടി രാജ്യം ഭരിക്കാൻ സാധ്യമല്ല, ഒരുമിച്ച് രാജ്യം ഭരിക്കാൻ സാധ്യമല്ല. ഹി എന്തെന്നാൽ, സർവേഷു സ്ഥാപ്യമാനേഷു, എല്ലാവരെയും കൊണ്ട് രാജസ്ഥാനത്ത് എല്ലാവരെയും കൊണ്ടുപോയി രാജാവാക്കി ഇരുത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സുമഹാൻ അനേഹ ഭവേത്, ഭയങ്കര പ്രശ്നങ്ങളാവും ഉണ്ടാവുക, അല്ലെങ്കിൽ വലിയ വിപത്തായിരിക്കും സംഭവിക്കുക. അതുകൊണ്ട് ഭരതനല്ല, ശത്രുഘ്നല്ല, ഈവൻ ലക്ഷ്മണനല്ല, ഇവർക്ക് ആർക്കും തന്നെ രാജാവാകാൻ സാധ്യമല്ല. ഒരാൾക്ക് മാത്രമേ രാജാവാകൂ, രാജാവാകാൻ സാധ്യമാകൂ. തസ്മാച, അതുകൊണ്ട് അനവദ്യാംഗി കൈകേയി, സുന്ദരിയായ കൈകേയി, സുന്ദരി എന്നാണോ വാൽമീകി മഹർഷി ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. പാർത്ഥിവ രാജാക്കന്മാർ, ജ്യേഷ്ഠേഹി രാജ്യതന്ത്രാണി സ്ഥാപയന്തി, നേരത്തെ പറഞ്ഞല്ലോ എല്ലാ പുത്രന്മാർക്കും രാജാവാകാൻ സാധ്യമല്ല, അതുകൊണ്ട് ജ്യേഷ്ഠപുത്രനെയാണ് രാജ്യതന്ത്രങ്ങളിൽ സ്ഥാപിക്കുക, രാജ്യാവകാശത്തിൽ അല്ലെങ്കിൽ രാജാവായി നിയമിക്കുക. ഇതരേഷു ഗുണവസ്തുജ, ഇനിയിപ്പോൾ മറ്റുള്ള പുത്രന്മാരെല്ലാം മിടുമിടുക്കന്മാരും മുല്ലക്കാരുമാണെന്ന് തന്നെ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ പോലും ജ്യേഷ്ഠപുത്രനെയായിരിക്കും എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്, ജ്യേഷ്ഠപുത്രനെയായിരിക്കും എപ്പോഴും നിയമിക്കപ്പെടുന്നത്. വത്സലേ വാത്സല്യമുള്ളവളെ, മകനോട് അല്ലെങ്കിൽ ദയയുള്ളവളെ, തവ പുത്രാസോ, ഭവതിയുടെ പുത്രനായ അസോ, അതായത് ഭരതൻ, അനാഥവത്, അനാഥനെ പോലെ, ഒന്നുമില്ലാത്തവനെ പോലെ, സുഹേഭ്യഹജ രാജവംശാച്ച, സുഹേഭ്യഹ സുഖങ്ങളിൽ നിന്നും,
സൗകര്യങ്ങളിൽ നിന്നും സമ്പത്തിൽ നിന്നും രാജവംശാച്ച രാജകുലത്തിൽ നിന്നും രാജവംശത്തിൽ നിന്നും അത്യന്ത നിർഭഗ്ന ഭവിഷ്യതി, തീരെ ഛേദിക്കപ്പെട്ടവനായി ഭവിക്കും. ഇവരും തമ്മില് സമ്പത്തിനോടോ രാജവംശത്തിനോടോ യാതൊരുവിധ അറ്റാച്ച്മെന്റും ഇല്ലാതെ കണ്ട് ആയിത്തീരും എന്ന് മന്ദര കൈകേയി ദേവിയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഭവതിയുടെ പുത്രന്റെ കാര്യം പോക്ക, അദ്ദേഹം രാജ്യത്തിന് പുറത്താകും. രാമന് രാജ്യം ലഭിച്ചാൽ ഭരതന് രാജ്യം ലഭിക്കുന്നില്ലേ പറഞ്ഞ നേരത്തെ? രാമന് രാജ്യം ലഭിച്ചാൽ അത് ഭരതന് രാജ്യം കിട്ടിയ മാതിരിയാണ് എന്നല്ലേ മുമ്പ് പറഞ്ഞത്? അത് ഒട്ടും തന്നെ ശരിയല്ല എന്ന് മന്ദര ഇവിടെ സ്ഥാപിക്കുന്നു. ഹം ത്വദർത്ഥേ സംപ്രാപ്താ ത്വം തു മാം നാവബുധ്യസേ സപത്നി വൃദ്ധൌ യാമേ ത്വം പ്രദേയം ദാതുമിച്ഛസി ധ്രുവം തു ഭരതം രാമ പ്രാപ്യ രാജമകണ്ടകം ദേശാന്തരം നായയിത ലോകാന്തരമദാഭിവ പാലയേവ ഹി മാതുല്യം ഭരതോ നായിദസ്ത്വയാ സന്നികൽഷാച സൗഹാർദം ജായതേ സ്ഥാവരേഷ്വപി ഭരതസ്യാപ്യനുവശഃ ശത്രുഘ്നോഭി സമാഗതഃ ലക്ഷ്മണോ ഹി യഥാ രാമം തഥാ സൗ ഭരതം ഗതഃ ശ്രൂയതേ ഹി ദ്രുമകസ്തി ക്ഷേതവ്യോ വനജീവിഭിഃ സന്നികർഷാദിശീദാഭി മോചിത പരമാദ്ഭയാത് യോക്താ ഹി രാമം സൗമിത്രി ലക്ഷ്മണം ചാഭി രാഘവഃ അശ്വിനോരിവ സൗഭ്രാത്രം തയോർലോകേഷു വിശ്രുതം തസ്മാന്ന ലക്ഷ്മണേ രാമ പാപം കിഞ്ചിത് കരിഷ്യതി രാമസ്തു ഭരതേ പാപം കുര്യാദേവ ന സംശയഃ. ഞാൻ ത്വത് അർത്ഥേ സംപ്രാപ്ത, നിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, നിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്, നിന്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സമാം അങ്ങനെയുള്ള എന്നെ, അപ്രകാരമുള്ള എന്നെ, ത്വം തു ന അവബുദ്ധസേ, ഭവതി എന്നെ, അപ്രകാരമുള്ള എന്നെ അറിയുന്നില്ല, എന്നെ ശരിക്ക് മനസ്സിലാക്കുന്നില്ല. ഞാൻ നിനക്ക് പാരപിക്കാൻ വന്നതാണ് എന്നുള്ളത് നീ അറിയുന്നില്ല. യാത്വം അപ്രകാരമുള്ള ഭവതി, എന്നെ അറിയാൻ മേലാത്ത ഭവതി, ശരിക്കും മനസ്സിലാക്കാത്ത ഭവതി. സപത്നി വൃദ്ധൗ, സപത്നിക്ക് കൗസല്യാദേവിക്ക് ക്ഷേമം വരുമ്പം മേ പ്രദേയം ദാതുമിച്ഛസി, എനിക്ക് സമ്മാനം തരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു, ശരിക്ക് വാരിക കളിയാക്കുക. സാധാരണഗതിയിൽ ജ്യേഷ്ഠപുത്രന് ലഭിക്കേണ്ട രാജാവകാശം ഇല്ലാതാക്കുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മനസ്സിലാണ് പറഞ്ഞ കേട്ടോ, അല്ലേ മനസ്സിലായില്ലേ? നമ്മളോട് പറയുക, ഭരതൻ എന്നേക്കുമായി രാജ്യത്തു നിന്നും നിഷ്കാസനം ചെയ്യപ്പെടും എന്നായി അടുത്ത ഭീഷണി. രാമാതു രാജ്യം പ്രാപ്യഥ, രാമാതു രാമനാകട്ടെ രാജ്യം പ്രാപ്യ, രാജ്യത്തെ ലഭിച്ചു കഴിഞ്ഞാൽ, രാജ്യാവകാശി ആയിക്കഴിഞ്ഞാൽ, അഥ അകണ്ടകം, അകണ്ടകം എന്ന് പറഞ്ഞാൽ ഈ ശല്യം ചെയ്ത ഉപദ്രവകാരികളായിട്ടുള്ള എല്ലാവരെയും, ധ്രുവം ഭരതം തീർച്ചയായും ഭരതനെയും, ദേശാന്തരം വാ, ഒന്നില്ലേ മറ്റുള്ള വേറൊരു രാജ്യത്തേക്ക് പറഞ്ഞു വിടും, ദേശ അന്തരം വാ, വേറൊരു രാജ്യത്തേക്ക് പ്രതിഷ്ഠിക്കും, പറഞ്ഞു വിടും. അല്ലെങ്കിലോ ലോക അന്തരം അഭി, വേറെ ലോകത്തേക്ക് പറഞ്ഞു വിടും. വേറെ ലോകം ഏതാ? പരലോകം. പരലോകം എന്ന് പറയാതാ യമലോകം.
അതായത് തട്ടിക്കളയും എന്നാണ് അർത്ഥം. നായയിതാ പറഞ്ഞു വിടും. അപ്പം എപ്പോഴാണോ രാമൻ രാജ്യാവകാശം നേടുന്നത്, ആ സമയത്ത് ഭരതൻ ഔട്ട്, ഒന്നില്ലെങ്കിൽ വേറെ രാജ്യത്തേക്ക്, അതല്ലെങ്കിൽ നേരെ പരലോകത്തേക്ക്, യമലോകത്തേക്ക്. ഭരതന് രാജ്യാവകാശം ലഭിക്കാതിരിക്കുന്നതിന് കൈകേയി ദേവിയും ഉത്തരവാദിയാണ്. ബാലാഹി ഭരതഹ, ശുദ്ധ മനസ്കനായ, വിളച്ചിലൊന്നും അറിയാൻ മേലാത്ത ഭരതൻ. ത്വയാ ഏവ മാതുല്യം നായിതഹ, നിന്നാൽ തന്നെ, ഭവതിയാൽ തന്നെ അമ്മാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. സാവരേഷു അഭി, സാവര വസ്തുക്കളിൽ, ജീവനുള്ള വസ്തുക്കളിലാണ്, ജീവനുള്ള സാവര വസ്തുക്കളിൽ. സന്നികർഷാച്ച, അടുത്തു നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട്. സന്നികർഷാത് ച സൗഹാർദ്ദം ജായതേ, അടുത്താണ് ഇരിക്കുന്നതെങ്കിൽ അവർ തമ്മിൽ ഒരു സ്നേഹം ഉണ്ടാകും, അവർ തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാകും. അതാണ് മരങ്ങളുടെ സ്ഥിതി പോലും. ഇപ്പം മരങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് സ്ഥായിയായിട്ടുള്ള മരങ്ങൾ പോലും അങ്ങനെയാണ്, ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്താണ്, ദശരഥ മഹാരാജാവിനോടൊപ്പമല്ല. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് കുറവാണെന്ന് തന്നെ അർത്ഥം. ലക്ഷക്കണക്കിന് രൂപ മുടക്കി ലോണുമൊക്കെ എടുത്ത ഉന്നത വിദ്യാഭ്യാസത്തിനായി പുത്രന്മാരെയും പുത്രിമാരെയും പറഞ്ഞു വിടുന്ന രക്ഷകർത്താക്കൾ, ഇത് മനസ്സിലാക്കുന്ന ഒന്നായിരിക്കും. മന്ത്രിയുടെ ഉപദേശം അച്ചട്ട, അടുത്ത് നിൽക്കാത്തവരോട് സ്നേഹം കുറവായിരിക്കും, അത് സത്യമാണ്. ലക്ഷ്മണഹ രാമം യഥാതഥ, ലക്ഷ്മണൻ രാമനോട് എപ്രകാരമാണോ അപ്രകാരം. ശത്രുഘ്നഹ ഭരതസ്യ, ശത്രുഘ്നൻ ഭരതനോട്. എന്തെന്നാൽ അസോ അഭി ഭരതം, എന്തെന്നാൽ എന്ന് പറഞ്ഞാൽ ഹി, എന്തെന്നാൽ അസോ അഭി ഭരതം അനുവശക ഗത. അസോ, അസോ എന്ന് പറഞ്ഞാൽ ശത്രുഘ്നൻ, ശത്രുഘ്നൻ ഭരതനെ അനുവശക, ഭരതനെ വിധേയനായിക്കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഗത, അവരൊരുമിച്ചാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ആ ശത്രുഘ്നൻ, ഭരതൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ശത്രുഘ്നൻ, അഭി സമാഗത, കേകയ രാജ്യത്തേക്ക് ഭരതൻ പോയപ്പോൾ കൂട്ടത്തിൽ ശത്രുഘ്നനും പോയി. അതാണ് അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻ്റ്. രാമൻ്റെയും ഭരതൻ്റെയും മുമ്പിൽ മറ്റ് രണ്ട് പുത്രന്മാർക്കും, ലക്ഷ്മണനും ശത്രുഘ്നനും, യാതൊരുവിധ പ്രാധാന്യമില്ലെന്നാണ് ഇവിടെ മന്ദര ഉന്നയിക്കുന്ന വാദം. വനജീവിഭിഹി, ഒരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്, അതാണിത്. വനജീവിഭിഹി, വനവാസികൾ, അതായത് വിറകൊക്കെ വെട്ടി ജീവിക്കുന്നവർ, അവർ ക്ഷേത്രവ്യൂ മുറിക്കാൻ ഉദ്ദേശിക്കുന്ന മരത്തെ, ഒരു മരത്തെ, കശ്യദ്രുമഹ, ഒരു മരത്തെ. ഇഷികാഭിഹി സന്നികർഷാത്, മുൾച്ചെടികൾ അടുത്തിരിക്കുന്നു എന്ന കാരണത്താൽ. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്തു പറ്റും? പരമാത് ഭയാത് മോചിതഹ, ഭയം കൊണ്ട് കൈ കാലുമൊക്കെ മുറിഞ്ഞാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ മരത്തിനെ വെട്ടാതെ വെറുതെ വിടും. ശ്രൂയദേഹി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്നാണ് മന്ത്രി പറയുന്നത്. അമ്മാവിൻ്റെ അടുത്ത് പോകുന്നതിന് പകരം രാജാവിൻ്റെ സമീപത്ത് നിലനിന്നിരുന്നെങ്കിലോ, ചിലപ്പം ലോട്ടറി ഭരതനായേനേയും. മുൻ ശ്ലോകവുമായി കൂട്ടി വായിക്കുമ്പോൾ ശത്രുഘ്നെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു മുൾച്ചെടിയായി ഭരതനെന്ന ദ്രുമത്തെ, വൃക്ഷത്തെ രക്ഷിക്കുമായിരുന്നു, സംരക്ഷിക്കുമായിരുന്നു. മന്ത്ര ഇന്നത്തെ വക്കീലന്മാർക്ക് ശരിക്കും ഒരു ഗുരു തന്നെ, ഒരു സംശയവുമില്ല. സൗമിത്രി ഹി രാമം ഹി ഗോപ്ത രാഘവഹ ലക്ഷ്മണം ച അഭി, സുമിത്രതനായ ലക്ഷ്മണൻ രാമന് തീർച്ചയായും സംരക്ഷകൻ. രാഘവഹ ലക്ഷ്മണം ച അഭി, രാഘവൻ ലക്ഷ്മണനോടും അപ്രകാരം. അശ്വിനി ഇവ തയോഹു,
അശ്വിനി കുമാരന്മാരെ പോലെ, അശ്വിനി ദേവതമാരെ പോലെ അവർ ഇരുവരുടെയും സൗഭാത്രം ലോകേഷു വിശ്രുതം. അവരുടെ ആ സഹോദര സ്നേഹം ഉണ്ടല്ലോ, അത് ലോകത്തിൽ വളരെ പോപ്പുലറാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. തസ്മാത് ലക്ഷ്മണേ രാമഹ, അതുകൊണ്ട് ലക്ഷ്മണനോട് രാമൻ കിഞ്ചിത് പാപം കരിഷ്യസി ന, ഒരു പാപവും ഒരു തെല്ലു പാപം പോലും ന കരിഷ്യസി, ചെയ്യില്ല. തു രാമഹ ഭരതേ, പക്ഷേ തു രാമഹ ഭരതേ, രാമൻ ഭരതനോട് പാപം ഏവ കുര്യാ, പാപം മാത്രമേ ചെയ്യുള്ളൂ. അടുത്ത രാജ്യാവകാശി ഭരതനല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭരതനോട് മാത്രമേ ചെയ്യുകയുള്ളൂ, അല്ലാതെ ഭരതനെ സഹോദരനെ പോലെ ഒന്നും കാണില്ല എന്നർത്ഥം. പോത്തിൻ്റെ ചെവിയിൽ വേദോദിട്ടെന്ന കാര്യം, അതാണ് ശ്ലോകം 33. തസ്മാദ് രാജഗൃഹാദേവ വനം ഗച്ഛതു തേ സുതഃ ഏതത്തി രോജദേ മഹ്യം പ്രശം ചാഭിഹിതം തവ. തസ്മാദ് തേ സുതഃ, അതുകൊണ്ട് ഭവതിയുടെ പുത്രൻ രാജഗൃഹാത് വനം ഏവ ഗച്ഛതു, രാജഗൃഹാത് രാജകൊട്ടാരത്തിൽ നിന്ന് വനം ഏവ വനത്തിലേക്ക് തന്നെ പോകട്ടെ, വനത്തിലേക്ക് തന്നെ പോയിക്കോട്ടെ. ഏതത്തവ മഹ്യം ഹിതം, ഇത് തന്നെയാണ് മഹ്യം, എനിക്കും താല്പര്യം. പ്രിശം രോചതേ അഭിഹി, ഇതിനേക്കാൾ എന്താ നല്ലതുള്ളത്, ശരിക്കും പരിഹസിക്കുകയാണ് മന്ദര കൈകേയിയെ. രാമാഭിഷേകത്തോടുകൂടി ഭരതൻ എന്നേക്കുമായി ഇല്ലാതാകും എന്നാണ് മന്ദരയുടെ വാദം. ഇനി ഭരതനാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലോ, ശ്ലോകം 34. ഏവം തേ ജ്ഞാതിപക്ഷസ്യ ശ്രേയശ്ചൈവ ഭവിഷ്യതി യദി ചേത് ഭരതോ ധർമാ പിത്രം രാജ്യം അവാപ്സ്യതി. ഏവം ചേത്, കാര്യങ്ങൾ ഇപ്രകാരമായിരിക്കെ, ധർമാത് പിത്രം രാജ്യം, ധർമ്മശാസ്ത്രപ്രകാരം പൂർവികരുടെ രാജ്യത്തെ, ഭരതഹ ഏവ അവാപ്സ്യതി യതി, ഭരതൻ തന്നെ പ്രാപിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിലോ തേജ ജ്ഞാതിപക്ഷസ്യ ശ്രേയഹ ഭവിഷ്യതി. തേജ ഭവതിയും ജ്ഞാതിപക്ഷസ്യ ഭവതിയുടെ അടുത്തുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും മറ്റുള്ളവരും ശ്രേയഹ ഭവിഷ്യതി, ശ്രേയസ്സിനെ പ്രാപിക്കും. അതല്ല എങ്കിൽ അവർക്കെല്ലാം കഷ്ടകാലമായിരിക്കും. നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ സ്ത്രീകളുടെ ഗതികേട്. മന്ദര അടുത്ത ഭീഷണി മുഴക്കിയായി, രാമൻ രാജാവായാൽ ഭരതൻ ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഉടനെ രക്ഷിച്ചാലും. 35-36 ശ്ലോകങ്ങൾ. നിന്റെ പുത്രൻ, ഭവതിയുടെ പുത്രൻ വളരെ സുഖലോലുപനായി എല്ലാവിധ സൗകര്യത്തോടുകൂടിയാണ് വളർന്നു വന്നിട്ടുള്ളത്, താമസിച്ചിട്ടുള്ളത്. സമൃദ്ധ അർത്ഥസ്യ രാമസ്യ, ഇഷ്ടംമാതിരി ധനവും സമ്പത്തും ഒക്കെയുള്ള രാമൻ്റെ. സഹജഹ രിപുഹു, ജന്മനാ ശത്രുവാണ്. നഷ്ട അർത്ഥ സഹ വശേ, നഷ്ട അർത്ഥ അവമാനിതനായ, അതല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട, അതല്ലെങ്കിൽ ഹതഭാഗ്യനായ അദ്ദേഹം, ആരെ, ഭരതൻ, വശേ, രാമൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. കഥം ജീവിഷ്യതി, അങ്ങനെ വന്നാൽ
എന്തിനാ പിന്നെ ജീവിച്ചിരിക്കുന്നത്? അരണ്യേ സിംഹേന അഭിദ്രുതം. അരണ്യേ കാട്ടിൽ സിംഹേന സിംഹത്താൽ അഭിദ്രുതം എതിർക്കപ്പെട്ട ഗജയൂഥവം ഇവ ആനക്കൂട്ടത്തെ പോലെ അല്ലെങ്കിൽ ആനത്തലവനെ പോലെ സിംഹം അറ്റാക്ക് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രാമേണ പ്രച്ഛാദ്യമാനം, രാമനാൽ ഛേദിക്കപ്പെട്ട ആരെ? ഭരതനെ. ത്രാതും അർഹസി രക്ഷിച്ചാലും. അതാ സിംഹമാണ് രാമൻ. പാവം ഭരതൻ ആനക്കൂട്ട അല്ലെങ്കിൽ ആനത്തലവൻ. എപ്പോഴാണ് ഈ സിംഹം ആനത്തലവനായ ഭരതനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും നേരത്തെ ആനയെ ആനത്തലവനായ ഭരതനെ രക്ഷിച്ചാലും. അല്ല, ഒന്നാന്തരം ഒരു ഇലസ്ട്രേഷൻ. ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് സ്വപ്നം നെയ്യും കൂടി ഒഴിച്ചാലോ? 37-38 ശ്ലോകങ്ങൾ അതാണ്. പൂർവം ത്വയാ സൗഭാഗ്യവത്തയാ രാമമാതാ സപത്നീ തേ കദം വൈരം ന ധാരയേത് യദാ ഹി രാമ പൃഥിവീം അവാപ്സ്യതി പ്രഭൂതരത്നാകരശൈലപത്തനാം തദാ ഗമിഷ്യസ്യ ശുഭം പരാഭവം സഹൈവ ദീനാ ഭരതേന ഭാമിനീ യദാ ഹി രാമ പൃഥിവീം അവാപ്സ്യതി ധ്രുവം പ്രനഷ്ടോ ഭരതോ ഭവിഷ്യതി അതോ ഹി സന്ധിന്ദയ രാജ്യമാത്മജേ പരസ്യ ചൈവാദ്യ വിവാസ കാരണം. പൂർവം സൗഭാഗ്യവത്തയാ ദർപ്പാത്. പൂർവം പണ്ട് അങ്ങനെയുള്ള സുന്ദരിയായ ആ കൈകേയി ദേവിക്ക് ഭർത്താവുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആണ്. ഇപ്പോൾ ഭർത്താവ് കൂടുതൽ സ്നേഹം കൊടുത്തിരിക്കുന്നത് കൈകേയിയോടാണ്. അതുകൊണ്ടാണ് സൗഭാഗ്യവത്തയ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ആ സൗഭാഗ്യം അനുഭവിക്കുന്നവളായ കൈകേയി ദേവി ഗർഭാത്, ഗർഭത്താൽ, ഞാനാണ് മറ്റുള്ള ഭാര്യമാരെക്കാൾ സൂപ്പർ എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ, ത്വയാ നിരാകൃത, നീ നിരാകൃതിയാക്കി, ആരെ? സപത്നീ രാമമാതാ, രാമൻ്റെ മാതാവായ സപത്നിയെ നീ നിരാകൃതയാ, നീ അണ്ടർമൈൻ ചെയ്തു, താഴ്ത്തിക്കെട്ടി. അതുകൊണ്ട് ഭവതിയോട് വൈരാഗ്യം ചെയ്യില്ല എന്ന് കഥം താരയത്തെ എങ്ങനെ വിചാരിക്കും? പഴയ ആ ഗർവുകൊണ്ട് നിരാകൃതിയായ കൗസല്യാദേവി കൈകേയി ദേവിയോട് തീർച്ചയായിട്ടും പ്രതികാരം ചെയ്യും. അല്ലെങ്കിൽ ഉടൻ തന്നെ ത്രാതും അർഹസി രക്ഷിച്ചാലും. ഭാമിനി സുന്ദരി, യദാഹി രാമഹ പ്രഭൂത രത്നാകര ശൈലപത്തനാം പൃഥിവീം അവാപ്സ്യതി. യദാഹി രാമഹ, എപ്പോഴാണ് രാമൻ പ്രഭൂത രത്നാകര ശൈലപത്തനാം, രത്ന ആഴികളും രത്നഖനികളും പർവ്വതങ്ങളും മലകളും പട്ടണങ്ങളും ടൗണുകളും എല്ലാം ഉള്ള പൃഥിവീം ഭൂമിയെ അവാപ്സ്യതി, പ്രാപിക്കുന്നത്, എപ്പോഴാണ് പ്രാപിക്കുന്നത്? തഥാ അശുഭം പരാഭവം, അപ്പോൾ ലജ്ജാവഹമായ തോൽവിയെ അതല്ലെങ്കിൽ അവമാനത്തെ, ഭരതേന സഹ ഏവ ഭരതനോടുകൂടി തന്നെ, ദീനാ ഗമിഷ്യസി ദീനീയമായി പ്രാപിക്കും, ഭവതി ദയനീയമായി തകരും എന്ന് തന്നെയാണ് മന്ദര പറയുന്നത്. 39-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം. യദാഹി രാമ പൃഥിവീം അവാപ്സ്യതി, വീണ്ടും പറയാണ്, രാമൻ എപ്പോഴാണോ ആ ഭൂമിയെ, അങ്ങനെ സമ്പത്തൊക്കെ ഉള്ള ആ ഭൂമിയെ എന്നാണോ നേടുന്നത്, ധ്രുവം തീർച്ചയായും ഭരതക പ്രനഷ്ട ഭവിഷ്യതി, ഭരതൻ അനാഥനാകും ഇല്ലാതാകും. അതഹി അതിനാൽ രാജ്യം ആത്മതേജ, രാജ്യം പുത്രനായും, പരസ്യ വിവാസ മറ്റവനെ, അതായത് രാമനെ നാടുകടത്താനും, അദ്യ ഇപ്പം തന്നെ
കാരണം സഞ്ചിന്തയാ, മാർഗം കണ്ടുപിടിച്ചാലും മാർഗം ചിന്തിച്ചാലും. അപ്പം മനസ്സിലായില്ലേ? ആധ്യാത്മരാമായണത്തിലെ മന്ദരയല്ല വാൽമീകി രാമായണത്തിലെ മന്ദര. ഇവിടെയാണ് മന്ദരയുടെ നാവിൻ സരസ്വതിയിൽ നിന്ന് അങ്ങനെ വിളയാടുന്നത്. ഭരതനെ എങ്ങനെ നാടുവാഴിയാക്കണം, രാമനെ എങ്ങനെ നാട് കടത്തണം, അതിനെപ്പറ്റി വളരെ സീരിയസ് ആയ ഒരു ചർച്ച അടുത്ത ഭാഗത്ത് നടക്കുന്നുണ്ട്. എല്ലാവരും ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. 123 ഭാഗത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതോടുകൂടി ഈ ഭാഗം ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അപേക്ഷിക്കുന്നു, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. നമോവാഗം, നമസ്കാരം.